നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചതിന് ശേഷം ബിസിനസ് ആവശ്യങ്ങൾക്കായി വീണ്ടും ആഫ്രിക്കയിലേക്ക് പോയി നിലമ്പൂർ എം എൽ എ പി വി അൻവർ. 20,000 കോടിയുടെ വജ്രഖനനത്തിന് വേണ്ടിയാണ് പി വി അൻവർ ആഫ്രിക്കൻ രാജ്യമായ സിയറ ലിയോണിലേക്ക് പോയത്. അതേസമയം എം എൽ എയുടെ ആഫ്രിക്കൻ സഫാരി ലീഗുകാർ ആയുധമാക്കി തുടങ്ങി. എം എൽ എക്ക് നിവേദനം നൽകാനെത്തിയ എം എസ് എഫ് പ്രവർത്തകർ ആൾ നാട്ടിലില്ലെന്നറിഞ്ഞതോടെ നിലമ്പൂരിലെ എം എൽ എ ഓഫീസിലെ ചുവരിൽ നിവേദനം ഒട്ടിച്ച് പ്രതിഷേധിച്ചു. എം എൽ എക്ക് നിവേദനം നേരിട്ട് കൊടുക്കാനാണ് തങ്ങൾ വന്നതെന്നും ദിവസങ്ങളായി എം എൽ എയുടെ സാന്നിധ്യം പോലുമില്ലാത്ത ഓഫീസിൽ എന്തിനാണ് നിവേദനം നൽകുന്നത് എന്നാണ് എം എസ് എഫ് പ്രവർത്തകർ ചോദിക്കുന്നത്. എസ് എസ് എൽ സി പ്ലസ് ടു ഗ്രേസ് മാർക്ക് നിർത്തലാക്കിയതിനെതിരെ നിവേദനം കൊടുക്കാനെത്തിയതായിരുന്നു എം എസ് എഫ് പ്രവർത്തകർ. നിവേദനം എല്ലാ എം എൽ എമാർക്കും നേരിട്ട് കൊടുക്കാനായിരുന്നു ഇവരുടെ തീരുമാനം. എന്നാൽ നിലമ്പൂർ എം എൽ എ ഓഫീസിലെത്തിയപ്പോൾ പി വി അൻവർ സ്ഥലത്തില്ല, ആഫ്രിക്കയിലാണെന്നറിഞ്ഞു. തുടർന്നാണ് നിവേദനം ഓഫീസിലെ ചുമരിലൊട്ടിച്ചത്. എന്നാൽ എം എൽ എ സ്ഥലത്തില്ലെങ്കിലും നിവേദനവും മറ്റും നൽകാൻ ഓഫീസിൽ സംവിധാനമുണ്ടെന്നാണ് സി പി ഐ എം പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനെത്തുന്നതിന് മുൻപ് 2.5 മാസം ആഫ്രിക്കയിൽ തന്നെയായിരുന്നു പി വി അൻവർ. പശ്ചിമാഫ്രിക്കൻ രാജ്യമായ സിയറ ലിയോണിലെയാണ് എം എൽ എ ഉള്ളത്. ഇവിടെ വലിയൊരു ബിസിനസ് സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണെന്നും നിരവധി മലയാളികൾ ഉൾപ്പെടെ ഇതിലൂടെ തൊഴിൽ ലഭിക്കുമെന്നും നേരത്തെ പി വി അൻവർ പറഞ്ഞിരുന്നു. തൻ്റെ കച്ചവട സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടേണ്ടി വരികയും ബാധ്യതകൾ വർദ്ധിച്ചതും കാരണമാണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്ന് എം എൽ എ വിശദീകരിച്ചിരുന്നു. 20,000 കോടി മുതൽ മുടക്കിയുള്ള സ്വർണ്ണ വജ്രഖനനമാണ് പദ്ധതിയെന്നും ഇതിലൂടെ 25,000 പേർക്ക് തൊഴിൽ നൽകാനാവുമെന്നും അൻവർ വ്യക്തമാക്കിയിരുന്നു. 2018 പോയപ്പോൾ ആഫ്രിക്കയിൽ നിന്നുള്ള ഒരു ബിസിനസ്സുകാരനെ പരിചയപ്പെട്ടു. ഇതാണ് എന്നെ സിയറ ലിയോണിൽ എത്തിച്ചതെന്നാണ് അൻവർ പറയുന്നത്. 25,000 ആളുകൾക്ക് തൊഴിൽ നൽകാൻ തനിക്ക് ഇതിലൂടെ സാധിക്കുമെന്നാണ് അൻവർ അവകാശപ്പെട്ടത്. കേരളത്തിൽ നിന്ന് 6,000 ആളുകൾക്ക് തൊഴിൽ നൽകും. 20,000 കോടി രൂപയുടെ പ്രോജക്റ്റാണിത്. ഇതിൽ 30% പാർട്ട്ണർഷിപ്പ് ആണുള്ളതെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്.